ഇതാണ് ആസാം വാള. ഇതൊന്നും നോക്കണ്ട, മുറിക്ക മസാല തേക്ക, ചട്ടിക്കിടുക, വെളിച്ചെണ്ണ ആവശ്യമില്ല. സാധനം നെയ്യ് ഉണ്ടാവും, നെയ്യ് ഉണ്ടാവും. ഇപ്പത് നെയ്യ് ഇല്ല, നെയ്യ് ആയിട്ടില്ല, നമ്മക്കിത് സെയിലിനായിട്ടില്ല. അതിന്റെ കുഞ്ഞുങ്ങൾ നമ്മളെടുത്ത് സെയിലിനുണ്ട് ഇഷ്ടം പോലെ. അത് 8 രൂപ, 7 രൂപ, 6 രൂപ, അത് സൈസിനനുസരിച്ചിട്ട്. ഇത് നാടൻ മുയ്യാണ്. ഇതിപ്പോ ബ്രീഡിങ്ങിനായിട്ടുണ്ട്. ഇത് എഗ്ഗ് പുറത്ത് വരൻ തുടങ്ങിയിട്ടുണ്ട്. എന്താ എഗ്ഗാണിത്, ഈ കാണുന്നത്? എന്താ എഗ്ഗ് ഉണ്ടാ? ഇതിപ്പോ നമ്മള് എല്ലാ ഇതിനെ ബുദ്ധിമുട്ടിക്കണ്ട. എത്ര ദിവസം ആവുമ്പോഴാണ്? ഇതിപ്പോ ഒരു 36 മണിക്കൂർ ആകുമ്പോത്തിന് ഇതിപ്പോ എഗ്ഗ് നമ്മള് ഇതിപ്പോ ബ്രീഡ് ചെയ്യണം. അപ്പോ ഇത് ഇന്നിപ്പോ എഗ്ഗ് പുറത്ത് പോകുന്നോണ്ട് അതിനിപ്പോ ബ്രീഡ് ചെയ്യും. അതിന്റെ അതിനിപ്പോ ഹോർമോണ് കൊടുത്തിട്ട് മെയിലിനും ഫീമെയിലിനും ഇപ്പൊ മാറ്റിയിടും. അത് ഡോട്ട് മൊയ്യ എന്ന് പറഞ്ഞൊരു മൊയ്യ. അത് ഞാനൊരു നമ്മളെ ഫ്രണ്ടിന്റെ ഒരു അക്വറിയം ഉണ്ട്, അവിടുന്ന് വാങ്ങിയതാ. അത് ഫുൾ മൊയ്യുണ്ട്, കടു ഉണ്ട്. കടു കുത്തും. ഞാൻ എന്റെ മെയിലിന് കാണിച്ചരാ. ഇതാണ് മെയില്. ഇതിന്റെ ഇതിന് 2 ഹോൾസ് ഉണ്ടാവും. അതിന്റെ ഒരു അടിയത്തെ ഹോൾസിന്ന് ഒരു പുറത്തേക്ക് ഒരു തുമ്പ് വന്ന് നിക്കണ്ട, അതാണ് മെയില്. മറ്റേ നേരത്തെ ഞാൻ കാണിച്ചു തന്നതാണ് ഫീമെയില്. ഓക്കെ, മെയിലും ഫീമെയിലും. ഇത് നാടൻ, ഇത് കേരളത്തിൽ നിന്ന് പറ്റ അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുന്ന സാധനം നാടൻ. ഒരു കിലോനൊക്കെ ഉള്ളത് ഉണ്ട് ഇവിടെ, നമുക്ക് പിടിക്കാൻ കിട്ടിയിട്ടില്ല കൊളത്തുനിന്ന്. അപ്പൊ 1 കിലോ ഒക്കെ തൂക്കുള്ളത് ഇപ്പൊ നമ്മളെ അടുത്തുണ്ട്. അതേപോലെ കാരി, ഇതും എഗ്ഗ് നിറഞ്ഞിരിക്കണം. എന്താ കാരി, ഇതിപ്പോ എഗ്ഗ് എന്താ പ്രസ് ചെയ്യുന്നോണ്ട് ബുദ്ധിമുട്ടുണ്ടാവും? ഇല്ല ഇല്ല, ഈ സെന്റർ കൂടി എങ്ങനെ പ്രസ് ചെയ്യരുത്. അതായത് ഇവരെ ഹൃദയം മറ്റുള്ള കാര്യങ്ങളൊക്കെ ഈ സെന്ററിലാണ്. അതായത് ഇവരെ എഗ്ഗ് ഈ ഭാഗങ്ങളിലെ ഇവിടെ ഉണ്ടാവുക, ഈ 2 സൈഡിലാണ് അവര്. അപ്പൊ നമ്മൾ ഇങ്ങനെ പ്രസ് ചെയ്യണം. ഇപ്പൊ കുറെ ആൾക്കാര് ഇപ്പൊ ചില യൂട്യൂബിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, ഈ ബ്രീഡ് ചെയ്യുന്നവരൊക്കെ ഇവിടെ പിടിച്ച് നിൽക്കണം. അപ്പൊ ഒരിക്കലും ചെയ്യാൻ പാടില്ല. ഇവിടെ ഈ ഈ 2 സൈഡിൽ പിടിച്ച് നിൽക്കിട്ട് അങ്ങനെ പുറത്തേക്ക് നോക്കണം. ഓക്കെ, ഇതേ നമ്മളിപ്പോ മുഷു കാണിച്ചില്ലേ, അതേ സിസ്റ്റം തന്നെയാണ് ഇത്. മെയിലും ഫീമെയിലും. ഓക്കെ, ഇല്ല അതിപ്പോ നമ്മള് ബ്രീഡ് ചെയ്തത് പിന്നെ നമുക്ക് ഈ മാക്രി ഉണ്ടല്ലോ, മാക്രികള് നാശാക്കി. എഗ്ഗ് ബ്രീഡ് ചെയ്തത് ഫുള്ള് മാക്രി ഒന്ന് കട്ട് ചെയ്തു അതുപോലെ കഴിച്ചു. നമ്മൾ ശ്രദ്ധിക്കേണ്ട എന്താണ് ഇത്? ഞാൻ കട്ട് ചെയ്ത്, അതായത് വലടാ, വലട്ടിട്ട് നല്ല ക്ലിയർ ആക്കാം. മാക്രി അങ്ങനത്തെ ഒന്നും ടക്ക് ചെയ്യാതിരിക്കാൻ.